সব লোকে কয় লাহাতন কি জাতি সংসারী সব লোকে কয়. ഭാവുൽ ഗായകർ മതജാതി വരമ്പുകളെ ഭേദിച്ച് ഒഴുകിപ്പരക്കുന്ന ഇളം കാറ്റാണ്. സംസ്കാര വൈവിധ്യങ്ങളുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബംഗാളിന്റെ ഹൃദയഗീതമാണ് ബാവുൽ സംഗീതം. സാധാരണക്കാരായ കർഷകരും തൊഴിലാളികളും ഒരുപോലെ ആ മഹാപ്രവാഹത്തിന്റെ ഭാഗമാകുന്നു. എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ മുരളീധരൻ കരിവള്ളൂർ വാക്കുകൾക്കതീതമായ ആ സംഗീതധാരയുടെ അനുഭൂതി നുകർന്ന അനർഘ നിമിഷങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. ചിരകാല സ്വപ്നത്തിന്റെ സാഫല്യമായിരുന്നു അത്. വംഗദേശത്തിന്റെ ചരിത്രം, രാഷ്ട്രീയം, സംസ്കാരം, പരിസ്ഥിതി, ഗ്രാമനഗര ജീവിതം, ഈ വഴികളിലൂടെ വിനോദ് കെ പി, ഷാജു കുടുക്കിൽ, വിനോദ് മൊറാഴ, കുഞ്ഞിരാമൻ കൂലേരി, അംബിക, പ്രസീതകുമാരി, സന്തോഷ് കുമാർ പി വി, മുരളീധരൻ കരിവള്ളൂർ ഒരേ തരംഗദൈർഘ്യത്തിൽ സഞ്ചരിക്കുന്ന 8 പേർ നടത്തിയ വേറിട്ട യാത്ര. ആ യാത്രയുടെ പാദമുദ്രകൾ പതിഞ്ഞ പത്തേർപ്പാഞ്ചലി പാതയുടെ പാട്ടിനായി കാതോർത്തിരിക്കാം. നെല്ലിൻ തണ്ട് മണക്കുന്ന വയൽ വരമ്പിലൂടെ, നാട്ടുകാലികളുടെ ചാണകഗന്ധമുയരുന്ന ഗ്രാമവഴിയിലൂടെ, കരിമ്പനകളും മുളങ്കാടുകളും നിഴൽ വിരിച്ച മത്സ്യങ്ങൾ പുളയ്ക്കുന്ന കുളക്കരയിലൂടെ, മുളഞ്ചീളുകളും കളിമണ്ണും കൊണ്ടുണ്ടാക്കിയ പുല്ലുമേഞ്ഞ മൺവീടുകൾക്കരികിലൂടെ, കിന്നര ഗായകരായ ഭാവുലുകൾ ചരിക്കുന്ന മൺപാതകളിലൂടെ 2 ആഴ്ചക്കാലം നടത്തിയ വഴിവിട്ട യാത്ര. ആ യാത്രയുടെ നിറം മങ്ങാത്ത ഓർമ്മകൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ള എളിയ ശ്രമമാണ് ഇത്. പിന്തുണയ്ക്കുക. കാറ്റിലുലയുന്ന കാശപ്പുല്ലുപോലെ അനന്തവിശാലമായ ആകാശത്ത് നീണ്ട വാലിളക്കിപ്പറക്കുന്ന പട്ടം പോലെ 24 പർഗാനയിലെ ജൈവ കർഷകൻ ഭൈരവ് സാനിയുടെ വിശാലമായ വയലിന്റെ കരയിൽ നിന്ന് ചുവടുറപ്പിച്ച് ധിരേൻ റായ് ഏക്താരയുടെ അകമ്പടിയില്ലാതെ ശരീരം തെല്ലൊന്നിളക്കി തൊണ്ട തുറന്ന് ഹൃദയസ്പർശിയായ ഒരു നാടോടി ഗാനം ആലപിച്ചു. ബാവുൽ ഗാനത്തിലേക്കുള്ള പാലം പണിയുകയായിരുന്നു ഈ മനുഷ്യൻ. നെല്ലിൻ തണ്ട് മണക്കുന്ന വയൽ വരമ്പിലൂടെ നടന്നുവന്ന ആ കറുത്തു മെലിഞ്ഞ മനുഷ്യൻ ചെമ്മൺ വഴിയരികിൽ നിന്ന ഞങ്ങളെ കണ്ടപ്പോൾ ഹൃദയപൂർവ്വം ചിരിച്ചു. സംസ്കാരത്തിന്റെ വിത്തുകളും വേരുകളുമായി നൂറ്റാണ്ടുകാലമായി ജീവിക്കുന്ന ബാവുലുകളിൽ ഒരാളാണ് ധിരേൻ റോയ്. നാടൻ നെൽവിത്തുകൾ ശേഖരിക്കുകയും തങ്ങളുടെ അലച്ചിൽ ജീവിതത്തിനിടയിൽ ഗ്രാമങ്ങൾ തോറും അവ വിതരണം ചെയ്യുകയും ചെയ്യുന്നവരാണ് ബാവുലുകൾ. വിഷ്ണുപൂരിനടുത്തുള്ള ബത്തജോറ ഗ്രാമത്തിലെ വിത്തു സംരക്ഷകനായ ഭൈരവ് സായിനിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ബാവുലുകൾ വിത്തുകളാണ്. ബാവുലുകൾ പാടുമ്പോൾ വിത്ത് പൊട്ടി മുളയ്ക്കുന്ന ജൈവികമായ പച്ച മണമാണ് ഞാൻ അനുഭവിക്കുന്നത്. বাউল বাউল ওকে ওকে বাউল বাউল গুড ভেরি গুড বাউল ওকে মেয়ে ছেলে করেছে পাগল, মেয়ে ছেলে করেছে পাগল, ওই ওই আমাদের ওই এলে না স্কুলে নাই পড়াশোনা রে, ও লাইন মেরে মেরে লেনা হয়েছে দুর্বল।
একটা মেয়ে ছেলে করেছে পাগল, একটা মেয়ে ছেলে করেছে পাগল। বুঝলেন আর বাবা নন্দ রাজা, আবার 3 তালা তার 9 দরজা। ওলি লাহিন মেরে মেরে লেনা হয়েছে পাগল রে, একটা মেয়ে ছেলে করেছে পাগল, একটা মেয়ে ছেলে করেছে পাগল রে, মেয়ে ছেলে করেছে পাগল। പശ്ചിമ ബംഗാളിലെ ബിർഭൂം, ബർധമാൻ, നാദിയ, 24 പർഗാനാസ് എന്നീ ജില്ലകളിലുള്ള നാടോടി ഗായകരാണ് ബാവുലുകൾ. മതങ്ങളുടെയും ജാതികളുടെയും ഇടുങ്ങിയ അതിർവരമ്പുകളും കെട്ടുപാടുകളും ഭേദിച്ച് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന പച്ച മനുഷ്യരാണ് അവർ. ബാവുൽ എന്ന വാക്കിന് പല അർത്ഥങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. വാതുൽ എന്ന പദത്തിൽ നിന്നാണ് ബാവുൽ ഉണ്ടായത് എന്നാണ് ഒരു അഭിപ്രായം. ഉത്കണ്ഠയുള്ളവൻ, ഉന്മാദി എന്നിങ്ങനെ അർത്ഥമുണ്ടെന്നും അതല്ല വായു എന്ന പദത്തിൽ നിന്നാണ് ബാവുൽ ഉണ്ടായതെന്നും പറയപ്പെടുന്നു. എന്തായാലും എവിടെയും വേരുകളാഴ്ത്താതെ സ്വതന്ത്രമായി വീശിയടിക്കുന്ന കാറ്റാണ് ബാവുൽ എന്ന കാര്യം അവരുടെ ജീവിതം നിരീക്ഷിച്ചാൽ ആർക്കും മനസ്സിലാവും. ഗ്രാമീണ ബംഗാളിന്റെ ആത്മാവ് ഉള്ളിൽ ആവാഹിച്ച് പാടിയാടി ഊരുചുറ്റുന്ന ബാവുൽ ഗായകർ മതജാതി വരമ്പുകളെ ഭേദിച്ച് ഒഴുകിപ്പരക്കുന്ന ഇളം കാറ്റാണ്. പുലർകാലത്തെ മഞ്ഞിൻ പുതപ്പ് വകഞ്ഞുമാറ്റി വിശാലമായ വയലിന്റെ അറ്റത്ത് നിന്ന് നേരിയ വരമ്പിലൂടെ പാടിയാടി വരുന്നത് അവരാണ്. കയ്യിലൊരു ഏത്താരയും ഇലത്താളവും പാട്ട് നിറഞ്ഞ കണ്ഠവുമായി വീടുകൾ തോറും അവർ കയറിയിറങ്ങും. ബാവുലുകൾ തേനീച്ചകളാണ്. ജീവിതമെന്ന മഹാപുഷ്പത്തിന്റെ തേൻ നുകർന്ന് അത് നാടായ നാട്ടിലെ മനുഷ്യർക്കെല്ലാം പകർന്നു നൽകുക എന്ന സത്പ്രവൃത്തി ചെയ്യുന്നവരാണ് അവർ. നാട്ടിൻപുറത്തെ സാധാരണക്കാർ നൽകുന്ന ഭിക്ഷയായ മധുകരിയാണ് ബാവുലുകളുടെ അന്നന്നത്തെ അന്നം. നരഹരിയുടെ ചാരുതയാർന്ന വരികൾ ഒരു ബാവുൽ ഇങ്ങനെ വിശദീകരിക്കും. അതുകൊണ്ടാണ് സഹോദര ഞാൻ ഉന്മാദിയായ ഒരു ബാവുൽ ആയിരിക്കുന്നത്. എനിക്ക് അനുസരിക്കാൻ ഒരു യജമാനനുമില്ല, ഉത്തരവുകളില്ല, സിദ്ധാന്തങ്ങളോ ആചാരങ്ങളോ ഇല്ല. മനുഷ്യനിർമ്മിത വിഭാഗീയതകൾക്ക് എന്നിൽ യാതൊരു സ്ഥാനവുമില്ല. എന്നിൽ പതഞ്ഞു പൊന്തുന്ന സ്നേഹത്തിലാണ് ഞാൻ കളിയാടുന്നത്. സ്നേഹത്തിൽ വേർപിരിയലുകളില്ല, സമാഗമങ്ങളേയുള്ളൂ. അതുകൊണ്ട് എല്ലാവരുമൊത്ത് ആടിയും പാടിയും ഞാൻ ആനന്ദിക്കുന്നു. ഗീതാഗോവിന്ദം രചിച്ച ജയദേവ കവിയുടെ ആസ്ഥാനമാണ് കെന്തുളി ഗ്രാമം. ഈ ഗ്രാമവഴികളുടെ തനത് സംഗീതം ബാവുലുകളുടേതാണ്. സൂര്യൻ വൃശ്ചികം രാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് നീങ്ങുന്ന മകരസംക്രമ ദിനത്തിൽ പടിഞ്ഞാറൻ ബംഗാളിലെയും കിഴക്കൻ ബംഗാളിലെയും ബാവുലുകൾ കെന്തുളിയിലെ അജോയ് നദീ തീരത്ത് സംഗമിക്കും. 8 നൂറ്റാണ്ടായി നടക്കുന്ന ബാവുൽ സംഗമം. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ജോയ്ദേവ് ഉത്സവത്തിൽ മതിമറക്കുന്ന ബാവുലുകൾ അവർ തീർക്കുന്ന
സ്വാതന്ത്ര്യത്തിന്റെ സംഗീതം അതിന് സാക്ഷികളാകുന്ന പതിനായിരങ്ങളിൽ അനുഭൂതികളുടെ അലമാലകൾ തീർക്കും. അജോയ് നദീ തീരത്തെ അഖാഡയിലിരുന്ന് ദോത്താരമീട്ടി ബാവുൽ ഗാനം പാടുന്ന സദുദാസിനെ കേട്ടുനോക്കൂ. তোমারি জীবনে ঠকে গেলে তুমি আর কি হবে ফিরিয়ে মন জনম হাসিয়া কত করিতেছ কান্দিলেও ফুরাবে না সেই মনটা പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ ജനിച്ച് 19-ാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ വിടപറഞ്ഞ ബാവുൽ ഇതിഹാസമാണ് ലാലൻ ഫക്കീർ. അദ്ദേഹത്തെക്കുറിച്ച് മുനേർ മാനുഷ് എന്ന നോവൽ എഴുതിയ സുനിൽ ഗംഗോപാധ്യായ ഇങ്ങനെ എഴുതി: എഴുത്തും വായനയും അറിയാത്ത നിരക്ഷരനായിരുന്നു ലാലൻ. എന്നാൽ സ്വപ്രയത്നത്താൽ ഹിന്ദു, മുസ്ലിം, വൈഷ്ണവ മതവിഭാഗങ്ങളെക്കുറിച്ച് അഗാധമായ അറിവ് ആർജിച്ചു. ഏറെക്കാലം സൂഫിമാരോടൊത്ത് സഹവസിച്ചു. തൽക്ഷണ ഗാനങ്ങൾ ആലപിക്കുന്നതിൽ അസാമാന്യ പാടവും ലാലനുണ്ടായിരുന്നു. ലാലന്റെ പ്രഭാഷണങ്ങളോ ഉദ്ഘോഷണങ്ങളോ എവിടെയും രേഖപ്പെടുത്തിയതായി അറിവില്ല. അദ്ദേഹം അത് വിശ്വസിച്ചിരുന്നില്ല. ഗാനങ്ങളിൽ മാത്രമാണ് ലാലൻ ഫക്കീറിന്റെ ജീവിത ദർശനം ഏറ്റവും പ്രകടമായി പ്രതിഫലിക്കുന്നത്. ഏകദേശം 1000-ഓളം ഗാനങ്ങൾ വാമൊഴിയായി ലാലന്റേതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൗലികതയായിരുന്നു ലാലന്റെ ഗാനസഞ്ചാരത്തിന്റെ മുഖമുദ്ര. സദുദാസിന്റെ ബാവുൽ ഗാനങ്ങളിൽ ലാലൻ ഫക്കീർ ഇടയ്ക്കിടെ കടന്നു വരുന്നുണ്ട്. মানব দেহকে নিয়ে বলতে দেখছে এমনই ঘর শূন্যের উপর পোস্তা করে
তো একটি খুঁটি, খুঁটির গোড়ায় নাই কো মাটি, সে ঘর হবে খাটি, সে ঘর হবে খাটি, ঘরে তো পাচ্ছে তাতে এক পাগলা বেটা, তাতে এক পাগলা বেটা বসে একা এক সারি সারি সারে নয় দরজা তারি, সারি সারি সারে নয় দরজা তারি, লালন কই যেতে পারি, লালন কই যেতে পারি, কোন দরজা দিয়ে পরে শূন্যের উপর വിശ്വമഹാകവി രവീന്ദ്രനാഥ ടാഗോർ ബാവുൽ ഗാനങ്ങളെ ഹൃദയത്തിൽ ആവാഹിച്ചയാളായിരുന്നു. ഏക്താര തലക്കുമീതെ ഉയർത്തിപ്പിടിച്ച് നൃത്തം ചെയ്യുന്ന രവീന്ദ്രനാഥ ടാഗോറിനെ സങ്കല്പിച്ച് അദ്ദേഹത്തിൻ്റെ മച്ചുനൻ അവനീന്ദ്രനാഥ ടാഗോർ 1916 വരച്ച രേഖാചിത്രം പ്രസിദ്ധമാണ്. രവീന്ദ്രനാഥ ടാഗോർ തൻ്റെ ബാവുൽ ഗുരുവായി കണക്കാക്കിയിരുന്നത് വിഖ്യാത ബാവുലായ നബിനിദാസ് ഖേപ്പയെ ആയിരുന്നു. നബിനിദാസിന് പാടാനായി ടാഗോർ രചിച്ച ഹരി കി ദിയെ പുജീബോ ബോലോ എന്നത് പ്രശസ്തമായ ഒരു ബാവുൽ ഗാനമാണ്. പ്രസിദ്ധനായ ബാവുൽ ഗായകൻ പരേതനായ തലോക് ദാസിന്റെ മകനാണ് സദുദാസ് ബാവുൽ. മലയാളത്തിൻ്റെ പ്രിയ കവി ONV കുറുപ്പ് ബാവുൽ ഗായകരെക്കുറിച്ച് കവിത എഴുതിയിട്ടുണ്ടെന്ന് സൂചിപ്പിച്ചപ്പോൾ അത് ആലപിക്കാൻ പറഞ്ഞു. ഓർമ്മയുടെ വാതിൽ തുറന്ന് വരികൾ വരാൻ മടിച്ചു നിന്നു. പൊടുന്നനെ എവിടെ നിന്നോ കടന്നു വന്ന പൊട്ടിയ 4 വരികൾ മൂളിയപ്പോൾ സദുദാസ് തൻ്റെ ദോത്താരമീട്ടി കൂടെ കൂടി. ബാവുൽ ഗായക പരമാനന്ദ പാട്ടിൻ നടുവിൽ പാടുക ഹേ ബാവുൽ ഗായക പരമാനന്ദ പാട്ടിൻ നടുവിൽ പാടുമജോയ് നദി പോലെ പാടുക ഹേ ബാവുൽ ഗായക പരമാനന്ദ പാട്ടിൻ
നടുവിൽ പാടുമജോയ് നദി പോലെ. നീണ്ട നാളത്തെ വങ്കദേശ യാത്ര കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ONVയുടെ ബാവുൽ ഗായകൻ എന്ന കവിതയുടെ പൂർണ്ണരൂപം ലഭിച്ചത്. കെന്തുളിയിലെ അജോയ് നദീതീരത്ത് വെച്ച് മുറിഞ്ഞ ഓർമ്മയിൽ തെറ്റായി പാടാൻ ശ്രമിച്ചതിന് മലയാളത്തിൻ്റെ പ്രിയ കവയെ മാപ്പ്. ഇപ്പോഴിതാ ആ കവിതയുടെ പൂർണ്ണരൂപം ONVയുടെയും സദുദാസ് ബാവുലിനെയും ഓർമ്മകളെ മുൻനിർത്തി പാടാൻ ശ്രമിക്കട്ടെ. ബാവുൽ ഗായകൻ. പാടുക ഹേ ബാവുൽ ഗായക പാടുക, പരമാനന്ദ പാൽക്കടലിൽ വിലയം തേടും പാർശ്വതയാം നദി പോലെ. പാടുക ഹേ ബാവുൽ ഗായക പാടുക, പരമാനന്ദ പാൽക്കടലിൽ വിലയം തേടും പാർശ്വതയാം നദി പോലെ. ഇക്കറുകപ്പുല്ലണിമേട്ടിൽ വില്വതരുച്ചായകളിൽ ദിക്കാലാതീത മഹാസത്യത്തിൻ പൊരുളുകൾ തേടി ഇരുതന്ത്രികളോലും വീണക്കുഞ്ഞിനെ മാറൊടമർത്തി ജനിമൃതികൾക്കിടയിലെ നീണ്ട വഴിത്താരയിൽ നീ നിൽപ്പൂ. ജനിമൃതികൾക്കിടയിലെ നീണ്ട വഴിത്താരയിൽ നീ നിൽപ്പൂ. ആദിയിലാകാശമുണർന്നു ചിരിക്കെ മടിയിലുണർന്നിടുമാരോമൽ പൊന്നുണ്ണിക്കായ് നിറഞ്ഞ മാറുചുരന്നൊഴുകിയ പാലൊരു പുഴയായി മണ്ണിൽ. പുഴയുടെ തീരത്തൊരു കൂവളമുണ്ടായി കുളിർനിഴൽ വൃത്തവുമുണ്ടായി. അക്കുളിർനിഴൽ വൃത്തം വലുതായി തരുനിരമുകളിൽ ഹരിതഛത്രങ്ങൾ നിവർത്തിച്ചോട്ടിൽ കറുകകൾ പച്ച പടർത്തി തളിരിട്ടു തരുനിര പല കുറി കറുകകൾ പൂത്തു മണ്ണിൽ കുളിരായി. പുഴയുടെ തീരത്തൊരു ഗന്ധർവൻ, ഇപ്പുഴയുടെ തീരത്തൊരു ഗന്ധർവൻ. പാടി പോൽ പുരുഷ പ്രകൃതി പ്രണയ കഥാഗീതങ്ങൾ കൊണ്ടാടി പോൽ കാലം പല സോപാനങ്ങളിലവ പാടി. അപ്പാട്ടുകൾ ഓർക്കുന്നുണ്ടാമിപ്പോഴുമീ മൺതരികൾ, ഉൾപ്പുളകം കൊള്ളുന്നുണ്ടാമി പുൽമേടുകൾ ഹരിതം. പാടുക ഹേ ബാവുൽ ഗായക പാടുക, പരമാനന്ദ പാൽക്കടലിൽ വീണുലയിക്കാൻ പായുമജോയ് നദി പോലെ. പായുമജോയ് നദി പോലെ. പാടുക ഹേ ബാവുൽ ഗായക പാടുക, പരമാനന്ദ പാൽക്കടലിൽ വീണുലയിക്കാൻ പായുമജോയ് നദി പോലെ. പായുമജോയ് നദി പോലെ. ആകാശങ്ങളിലലയും മിഴിയോടെ പാടി വിളിക്കുവതാരേ പ്രിയ ഗായക, നിന്റെ മനസ്സിലെ നിന്നെ തന്നെ. പഞ്ചരമിതു പാടി വിളിപ്പൂ പഞ്ചരശുകിയെ തന്നെ. മിണ്ടാതൊരു കോണിലിരിപ്പൂ പൈങ്കിളി ചിറകുമൊതുക്കി. മിണ്ടാതൊരു കോണിലിരിപ്പൂ പൈങ്കിളി ചിറകുമൊതുക്കി. വേരില്ല ചെടിയുടെ പൂവോ നീയൊരു പൂവിനുള്ളിൽ വേർപെടുവാനാവാതെ മധുകൊണ്ടു മരിക്കും വണ്ടോ. അഞ്ചിന്ദ്രിയവാതിലൂടകമേ കള്ളൻ കയറി സഞ്ചിത സമ്പത്തുകളാകെ കവർന്നൊഴിച്ചൊരു വീടോ. തന്നെയൊഴിച്ചെല്ലാം കാണാൻ കഴിയും കണ്ണുകൾ കണ്ണല്ലെന്നോ.
നിൻ പകലുകൾ രാവുകളെന്നോ പാടുന്നു നീ. ഈ വഴിയെ ദിഗ്വിജയം കൊണ്ടാടിയതാരെന്നു, ഈ വഴിയെ പാഞ്ഞൊരു തേരുകൾ കുതിരകളാരുടേതെന്നു, ഈ മണ്ണിൽ വിതച്ചവർ വിളവുകൾ കൊയ്തവരാരെന്നോ. നീ അറിഞ്ഞില്ല ആരാഞ്ഞില്ല, നിനക്കതിലില്ല ദുഃഖം, നിനക്കതിലില്ല ദുഃഖം. പാടുക ഹേ ബാവുൽ ഗായക, പാടുക പരമാനന്ദപ്പാൽ കടലിൽ വീണുലയിക്കാൻ. പായുമജോയ് നദി പോലെ, പായുമജോയ് നദി പോലെ, പായുമജോയ് നദി പോലെ. মেয়ে ছেলে করেছি পাগল, বুঝে ওই আমাদের ওই জেলে না, স্কুলে নাই পড়াশোনা রে, ও লাইন মেরে মেরেলে না হয়েছে দুর্বল. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.